ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് AC കംപ്രസർ മൊത്തത്തിൽ അഴിച്ച് പറിച്ചിടാൻ പോകണ്ടോ. എല്ലാവരും AC ഇട്ട് നല്ല കൂളിംഗ് ആയിട്ട് തണുത്ത് പോയിട്ടില്ല കണ്ടിട്ടുള്ളൂ. AC കംപ്രസർ എങ്ങനെ അഴിച്ച് ഫുള്ളായിട്ട് ഓരോ പാർട്സ് ആയിട്ട് നമ്മൾ അഴിച്ച് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ കംപ്രസർ. ഇത് വരുന്നത് I10 കംപ്രസറാണ്. ഇതിപ്പോൾ സ്റ്റെക്കായിട്ട് നമ്മൾ മാറ്റിയിട്ടുള്ളതാണ്. നമുക്ക് ഓരോ പാർട്സ് ആയിട്ട് അഴിച്ചു നോക്കാം. ഇപ്പം എല്ലാ ബോൾട്ടും സർക്കിപ്പൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അതേ വീടിൻ്റെ ലെങ്ത് കൂട്ടേണ്ട വെച്ചിട്ട്. അപ്പോൾ ഇനി ഓരോന്നോരോന്ന് അഴിച്ചു നോക്കാം. ഇതിൻ്റെ മുകളിൽ ഒരു 8-ന്റെ ബോൾട്ട് കിട്ടും. അത് ആദ്യം അഴിക്കണം. അത് അഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ക്ലച്ച് അഴിച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ ക്ലച്ച് വരുന്നത്. അതിനുശേഷം ഇതിനകത്തൊരു സർക്കിളിപ്പ് ഉണ്ടായിരിക്കും. അതഴിച്ച ശേഷം ഈ പുള്ളി അഴിച്ചെടുക്കാം. ഇതതിൻ്റെ പുള്ളി. പിന്നെ വരുന്നത് ഇനി ഒരു സർക്കിളിപ്പും ഉണ്ടായിരിക്കും ഇതിനകത്ത്. അത് അഴിച്ച ശേഷം ഈ ക്ലച്ച് അഴിക്കാം. ഇതാണ് മാഗ്നറ്റിക് ക്ലച്ച്. AC ഓൺ ചെയ്യുമ്പോൾ ഇത് മാഗ്നറ്റ് ആവും. മാഗ്നറ്റ് ആയി കഴിഞ്ഞാൽ ഈ ക്ലച്ച് ഈ പുള്ളിയിലേക്ക് കയറി പിടിക്കും. AC ഓൺ ചെയ്യാത്ത സമയത്ത് ഈ പുള്ളി മാത്രമേ കറങ്ങുള്ളൂ. ഇത് ഫ്രീ ആയിട്ടിരിക്കും. ഈ ഷാഫ്റ്റാണ്. ഈ ഷാഫ്റ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് AC കൂളിംഗ് ആവുള്ളൂ. ഇത് AC ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓൺ ചെയ്യാത്ത അവസ്ഥയിലാണെങ്കിൽ ഇത് വർക്കാവില്ല. ഈ പുള്ളി മാത്രമേ, എനിക്ക് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഈ പുള്ളി മാത്രമേ വർക്കാവുള്ളൂ. ഇത് ഏക് മെഷ് ആയി കഴിഞ്ഞാൽ ഇതും കൂടി വർക്കാവുള്ളൂ. അതാവണമെന്നുണ്ടെങ്കിൽ ഇത് AC ഓൺ ചെയ്യുമ്പോൾ ഇത് മാഗ്നറ്റ് ആവും. ഇതിനകത്തൊരു കോയിലാണ് വരുന്നത്. ഇതിന് എർത്തും പോസിറ്റീവ് ആകുമ്പോൾ ഇത് മാഗ്നറ്റ് ആവും. മാഗ്നറ്റ് ആയി കഴിഞ്ഞാൽ കാന്താവും. പിന്നെ ഇതും കൂടി കാന്തായി കഴിഞ്ഞാൽ ഈ സാധനം ആണ് വലിച്ചു പിടിക്കും. അപ്പോൾ ഇത് കടന്ന് കറങ്ങിക്കോളും. ഇതാണ് മൗത്ത് വരുന്നുണ്ട്, ഫസ്റ്റ് മൗത്ത്. അപ്പോൾ ഇത് നമുക്ക് കഴിച്ചു നോക്കാം. ഇതിനൊരു 5 അല്ലെങ്കിൽ ബോൾട്ട് ഉണ്ടായിരിക്കും. ഓരോന്നോരോന്ന് നമുക്ക് കഴിച്ചു നോക്കാം. അപ്പം എല്ലാ ബോട്ടും അഴിച്ചിട്ടുണ്ട്. ഇത് പതിയാണ്ട് എടുത്താൽ മതി. ഒന്നില്ലെങ്കിൽ ചെറുതായിട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് പോരും. ഇത് ഫസ്റ്റിലെ മൗത്ത്. ഇതാണിപ്പോൾ ഫസ്റ്റിലെ മൗത്ത്. ഈ സാധനങ്ങൾ വേണ്ടത് ഇത് നോൺ റിട്ടേൺ വാൽവ് ആണ് കേട്ടോ. ഇതിൽ 3 പ്ലേറ്റ് ഉണ്ടായിരിക്കും. ഇത് ഫസ്റ്റത്തെ പ്ലേറ്റ്, ഒരു പ്ലേറ്റ് കൂടി ഉണ്ടായിരിക്കും. ഇത് അഴിക്കുമ്പോൾ കറക്റ്റ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കംപ്രഷൻ കിട്ടില്ല കേട്ടോ. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പിസ്റ്റൺ സക്ഷനുള്ള സമയത്ത് ഈ വാൽവ് അടയും. ഈ വാൽവുകളും അടയും. അതേ സമയത്ത് ഈ വാൽവ് ഉണ്ടല്ലോ, ഇത് തുറക്കും. ഈ സമയത്ത് സക്ഷൻ സമയത്ത് ഈ വാൽവ് തുറന്നിട്ട് ഗ്യാസ് ഇതിനകത്തേക്ക് കയറും. പിസ്റ്റൻ്റെ അതിനകത്തേക്ക് കയറും. പിസ്റ്റൺ ടോപ്പിലേക്ക് വരുമ്പോൾ കംപ്രഷൻ സമയത്ത് ഈ വാൽവ് അടയും, ഈ വാൽവുകൾ തുറക്കും. അതാണ് ഇതിൻ്റെ പ്രവർത്തനം വരുന്നത്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇതിലിപ്പോൾ 5 പിസ്റ്റൺ ഉണ്ട്. ഇതിന് മൊത്തത്തിൽ 10 പിസ്റ്റണാണ് അതിന് വരുന്നത്. അടിയിലും ഇതേപോലെ ഉണ്ടായിരിക്കും. 1 2 3 4 5 പിസ്റ്റണാണ് അതിനകത്ത് വരുന്നത്. ഇനി നമുക്ക് അടിഭാഗം വെച്ച് നോക്കാം. അടിഭാഗത്ത് ഇതേപോലെ ആയിരിക്കും കേട്ടോ. ഇതേപോലെ വാൽവുകൾ ഉണ്ടായിരിക്കും. ഒരു വാൽവ്. ഇതഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാറി ഇടരുത്. മാറിയിട്ട് കഴിഞ്ഞാൽ കംപ്രസർ ഒന്നും പറ്റില്ല. ഇതിപ്പോൾ അടിയിലെ മൗത്താണ് വരുന്നത്. ചില സമയത്ത് ഈ ഓറിങ് പോയി കഴിഞ്ഞാൽ ഇത് ലീക്ക് ആവാറുണ്ട്. കംപ്രസർ ലീക്ക് ആയി കഴിഞ്ഞാൽ ഈ ഓറിങ് നമുക്ക് പ്രത്യേകം മാറ്റാൻ പറ്റും. കംപ്രസറായിട്ട് മാറേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കംപ്രസറൊക്കെ മാറാൻ പറയും. ഈ ഓറിങ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും. ഈ ഭാഗത്തൊക്കെ ലീക്ക് വരാറുണ്ട്.
ഇങ്ങനെ ലീക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഓറിംഗ് ആയിട്ട് മാറാം. എന്താ ഈ ഭാഗത്ത് പിസ്റ്റൺ ഉണ്ട്. മൊത്തത്തിൽ 10 പിസ്റ്റനായി. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് ഈ 10 പിസ്റ്റൻ എങ്ങനെ ഇതിനകത്ത് ഇത്ര ചെറിയ സാധനത്തിൽ വർക്ക് ചെയ്യണമെന്നല്ലേ? അത് നമുക്ക് നോക്കാം. ഇനി നമുക്ക് പൊളിക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ ചെറുതായിട്ട് നേടി കൊടുക്കണം. കംപ്രസർ പോയതാണോ? അത് ആകെ സ്റ്റക്കായിട്ട് കണ്ടോ, പൊടിഞ്ഞ് ഉള്ളിലാകെ പൊടിഞ്ഞിട്ട് പോയിട്ടുണ്ട്. എല്ലാ വശവും പോന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതിന്റെ ബെയറിംഗ് കേട്ടോ. അതിനകത്ത് വരുന്ന ബെയറിങ്ങൾ അതൊക്കെ തന്നെ. ഇതൊക്കെ അഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിഞ്ഞാൽ പിന്നെ കംപ്രസർ ഒന്നിനും പറ്റില്ല. പിന്നെ ജമ്മത്ത് നോക്കി കഴിഞ്ഞാൽ കംപ്രഷൻ ഉണ്ടാവില്ല. 10 പിസ്റ്റനും അല്ലേ? ഇത് ഒരു പിസ്റ്റനിൽ തന്നെ 2 പിസ്റ്റൻ വരുന്നു കേട്ടോ, അപ്പുറം അപ്പുറമായിട്ട്. അപ്പൊ ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ റൗണ്ടായി കറക്റ്റ് റൗണ്ടായി. ഇത് പൊട്ടിയിട്ട് ഈ കംപ്രസർ സ്റ്റക്കായി ഇരുന്ന് ഞാൻ അതെ, ഇത് കറക്റ്റ് റൗണ്ടായിരിക്കും. ഇത് ഈ ഭാഗം പൊട്ടിയാകെ ഇതായിട്ടുണ്ട്. അങ്ങനെ ഈ കംപ്രസർ മാറ്റേണ്ടി വന്നത്. ഈ പിസ്റ്റ ഇങ്ങനെ വെക്കുക. ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ 2 ബോൾ ഉണ്ടായിരിക്കും. ഇത് ഇതിനകത്ത് ഉണ്ട്. ഈ ബോള് ഇതിനകത്ത് വെക്കുക. അങ്ങനെ 2 സൈഡ് ഉണ്ടാവും. ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ വർക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാഫ്റ്റാണ് കറങ്ങുക. ഈ ഷാഫ്റ്റ് ഇതെങ്ങനെ കറങ്ങുമ്പോൾ ഈ പിസ്റ്റത് ഈ ഭാഗത്ത് എത്തി കഴിഞ്ഞാൽ ഇത് അടിയിലേക്ക് വരും. ഇതിങ്ങനെ കറങ്ങി റിട്ടേൺ കഴിഞ്ഞാൽ ഈ ഭാഗത്ത് എത്തിക്കുമ്പോൾ ഇത് മുകളിൽ വരും. ഇത് കറക്റ്റ് റൗണ്ട് ആയിരിക്കില്ല. അതല്ല, ഇതിങ്ങനെ ഷേപ്പ് ആണല്ലേ, റൗണ്ട് ഇങ്ങനെ ആയിരിക്കും. ഇങ്ങനെ കറങ്ങുന്നതിനനുസരിച്ച് ഇത് മുകളിലേക്ക് താഴത്തേക്ക് ഇങ്ങനെ വരും. അങ്ങനെയാണ് ഈ പിസ്റ്റിന്റെ വർക്കിംഗ് വരുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇതിന്റെ പാർട്സുകൾ. പിന്നെ ഇതിന്റെ സക്ഷനും ഹൈ പ്രഷർ ലൈനും ഒക്കെ വരുന്നത് ഇതാ ഇവിടെ ഉണ്ടോ. ഒരു ലൈൻ ഇവിടെ ഉണ്ട്, ഒരു ലൈൻ ഇവിടെ ഉണ്ട്. അതിനൊരു 4 ബോൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡി മാത്രമേ കഴിച്ചെടുക്കാം. ഇതാണിപ്പോൾ ഒരു കംപ്രസറിന്റെ പാർട്സാണ്. എന്താ പിസ്റ്റൺ 5 എണ്ണം ഉണ്ടായിരിക്കും. മൊത്തത്തിൽ കൂട്ടി കഴിഞ്ഞാൽ 10 എണ്ണം. പിന്നെ മെയിൻ ഷാഫ്റ്റ്, പിന്നെ അടിയിലെ മൗത്ത്, ഫ്രണ്ടിലെ മൗത്ത്, സെൻറ്ററിലെ പീസ്. ഇത് പിന്നെ നോൺ റിട്ടേൺ വാൽവാള്. അത്ര കാര്യങ്ങളേ ഉള്ളൂ. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെറിയ കാശ് ചിലവാക്കുന്നോടത്ത് കംപ്രസറൊക്കെ മാറാൻ പറയും ചില
ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ കംപ്രസറൊക്കെ മാറാൻ പറയും. ചെറിയ ലീക്കൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഈ ഓറിങ്ങിൻ്റെ ലീക്കായിരിക്കും. ഇതിന് കംപ്രസർ മാറാൻ പറയും. ഇതിൽ പിന്നെ എന്തായാലും കംപ്രസർ മാറാം. ഇതെല്ലാം പൊട്ടി ആകെ തവിട് പൊടിയായിട്ടുണ്ട്. കണ്ടോ, ഈ സാധനം പൊട്ടി തവിട് പൊടിയായിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ടാമത് വേറെ മേടിച്ച് ഫിറ്റായിരിക്കണം നല്ലത്. അപ്പോൾ കംപ്രസറിൻ്റെ എല്ലാ പാർട്സും കണ്ടു വിചാരിക്കണം. എല്ലാ ആഴ്ച കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും അമർത്തിയേക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും